കൊണ്ടുപോകുകയാണ്. ഉറപ്പായ ഒരു യാത്ര. പക്ഷേ കാര്യം ഇത്ര ഉറപ്പാണെങ്കിലും ഞങ്ങൾക്ക് അതിൻ്റെ തീയതി അറിയില്ല. അല്ലാഹ് ദീർഘകാലം ഞങ്ങൾക്ക് കിടക്കേണ്ടി വരുന്ന ഖബർ എന്ന ഒറ്റപ്പെട്ട വാസസ്ഥലം ഞങ്ങൾക്കാർക്കും നരകത്തിന്റെ കൊണ്ടാക്കാതെ കാക്കണേ റഹ്മാനേ. റബ്ബൽ അലീമായ നാഥ, ഞങ്ങളെല്ലാം ഇപ്പോൾ സ്വസ്ഥമായി സമാധാനമായിട്ട് വന്നിരിക്കുകയാണ് റബ്ബേ. ഞങ്ങളെല്ലാം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വന്നവരാണ്. ഞങ്ങൾ ഈ പരിപാടി കഴിയുമ്പോൾ സ്വസ്ഥമായി ഞങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുന്നവരാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം, ഞങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം, ഇണകളോടൊപ്പം, കുടുംബാംഗങ്ങളോടൊപ്പം സ്വസ്ഥമായി ഞങ്ങൾ രാത്രി കഴിച്ചുകൂട്ടാൻ പോകുന്നവരാണ്. പ്രഭാതത്തിൽ സുബഹി ബാങ്ക് കേട്ടാൽ ഞങ്ങളെല്ലാം ഒരുക്കിയെത്തിക്കുന്ന പള്ളിയിലേക്ക് ഞങ്ങൾ സുബഹിക്ക്